വന്ദനദാസ് എന്ന യുവ ഡോക്ടർക്ക് നേരെ നടന്ന ആക്രമണത്തിൽ കേരളത്തിന്റെ പൊതുസമൂഹം വേണ്ടത്ര രീതിയിൽ അതിനെ കണ്ടില്ലെന്ന് പറഞ്ഞ് എമർജൻസി വിഭാഗം ഡോക്ടറും ജനാധിപത്യ കേരള യൂത്ത് ഫ്രണ്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ ഡോക്ടർ റോബിൻ പി മാത്യു പങ്കുവെച്ച പോസ്റ്റ് കേരളം ചർച്ച ചെയ്യുന്നു. കൊല്ലാൻ വന്നവനെയും പരിചരിച്ച് കടന്നുപോയ പ്രിയപ്പെട്ടവർക്ക് പ്രണാമം എന്ന് പറഞ്ഞു തുടങ്ങുന്ന കുറിപ്പാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത്. ആ കുറിപ്പൊന്ന് കേൾക്കാം. അത്യന്തം വേദനയോടെ കുറിക്കട്ടെ, ഇന്ന് കേരളം കണ്ട ഏറ്റവും വലിയ സങ്കടം നിറഞ്ഞ വാർത്തയാണ് ഒരു യുവ ഡോക്ടർക്ക് നേരെ ഉണ്ടായത്. തികച്ചും ലഹരിക്ക് അടിമയായ ഒരു അധ്യാപകൻ നിഷ്കരണം ഇല്ലാതാക്കിയത് ഒരു വീടിലെ ഒരുപാട് പേരുടെ സ്വപ്നങ്ങളെയാണ്. രാവും പകലും നോക്കാതെ, മഴയും വെയിലും നോക്കാതെ രാവുകളെ പകലുകളാക്കി ജോലി ചെയ്യുന്ന എമർജൻസി ഡോക്ടർമാരാണ് ഓരോ ആശുപത്രിയുടെയും ആത്മാവ്. ഉച്ചയ്ക്കോ രാത്രിയോ ഒരിറ്റു ഭക്ഷണം കഴിക്കാൻ പാത്രത്തിൽ കൈയിടുമ്പോൾ ആവും അലറാം മുഴക്കി ആംബുലൻസ് ചീറിപ്പാഞ്ഞ് വരുന്നത്. പാത്രത്തിലിട്ട കൈ അതേപോലെ കഴുകി ഓടും ആ ജീവൻ രക്ഷിക്കാൻ. ചിലപ്പോഴൊക്കെ രക്ഷിക്കാൻ സാധിച്ചില്ലെന്ന് വരും. ഒരു ഡോക്ടർമാരും ദൈവങ്ങളല്ലല്ലോ. ചിലപ്പോൾ തിരക്കുകൾ കൂടുമ്പോൾ, ചിലപ്പോൾ ഒരൽപ്പം വൈകിയാൽ കൂടെ പഠിച്ചവർ വലിയ പി ജിയുള്ള ഡോക്ടർമാർ ആയാൽ പോലും അവരുടെ ശകാരങ്ങൾ ഉൾപ്പെടെ കേൾക്കേണ്ടി വരുന്നവർ. വരുന്ന രോഗികളുടെയും അവരുടെ ബന്ധുക്കളുടെയും ശകാരങ്ങളും അതിലുപരി ഉപദ്രവങ്ങളും ഏൽക്കേണ്ടി വരുന്ന കാഷ്വാലിറ്റി ഡോക്ടർമാർ. ഓരോ ജീവനും രക്ഷപ്പെടുത്തി കഴിഞ്ഞ് ഒരു നന്ദി വാക്കുപോലും ആരിൽ നിന്നും അർഹിക്കാത്ത വിഭാഗം. ഇന്ന് ഇത്ര വേദനയുളവാക്കുന്ന വാർത്തകൾ ഉണ്ടായിട്ടും കേരളത്തിൻ്റെ പൊതുസമൂഹം വേണ്ട രീതിയിൽ പ്രതികരിച്ചില്ല. ഇത് സംഭവിച്ചത് സിനിമാ മേഖലയിലോ സാംസ്കാരിക മേഖലയിലോ ആയിരുന്നുവെങ്കിൽ കേരളത്തിലെ മുഴുവൻ ആളുകളും അതിൽ സങ്കടപ്പെട്ട് കണ്ണീർ ഒഴുക്കിയേനെ. കാഷ്വാലിറ്റി ഡോക്ടർമാർ അവരുടെ ജീവൻ പണയം വെച്ച് നടത്തിയ പോരാട്ടം കോവിഡ് കാലത്ത് നിങ്ങൾ കണ്ടതല്ലേ? അവർക്കുമില്ലേ വീട്ടിൽ കാത്തിരിക്കാൻ ഒരുപാട് പേർ? ലഹരിക്കെതിരെയുള്ള പോരാട്ടം ആരംഭിക്കേണ്ടത് സ്വന്തം വീട്ടിൽ നിന്ന് തന്നെയാണെന്ന് ഇന്ന് നടന്ന സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒരു അധ്യാപകൻ എങ്ങനെ ആവരുതെന്നും അത് നമ്മെ ചിന്തിപ്പിക്കുന്നു. ലഹരി സ്വന്തം വീടിന് മാത്രമല്ല നാടിനും മറ്റുള്ളവർക്കും ആപത്താകുന്നു. രാഷ്ട്രീയവും മതവും പറഞ്ഞ് വിദ്വേഷങ്ങൾ പകർത്തുന്നത് നിർത്തേണ്ട സമയമായി. നമ്മുടെ നാടിനു വേണ്ടി ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമാണ്. ലഹരിക്കെതിരെയുള്ള പോരാട്ടം ശക്തമാക്കണം. നമ്മുടെ ആരോഗ്യ മേഖലയ്ക്ക് ആശ്രാന്തം പ്രയത്നിക്കുന്ന കാഷ്വാലിറ്റി ഡോക്ടർമാരെ നിങ്ങൾ സംരക്ഷിക്കേണ്ടത് പൊതുസമൂഹത്തിൻ്റെ ആവശ്യമാണ്. അവരില്ലെങ്കിൽ ഈ സിസ്റ്റം തന്നെ ഇല്ലാതാവും. ഒരു സമൂഹത്തിന് വേണ്ടി സ്വന്തം ജീവൻ നൽകിയ പ്രിയ സഹോദരി വന്ദനയ്ക്ക് പ്രണാമം. ഇതാണ് ഡോക്ടർ റോബിൻ പി മാത്യു പങ്കുവെച്ച കുറിപ്പ്. നമ്മുടെ ആരോഗ്യരംഗത്തെയും സമൂഹത്തിൻ്റെയും നേർക്കാഴ്ചയാണ് ഡോക്ടർ റോബിൻ പങ്കുവെച്ചത്. ഒപ്പം IMA നടത്തുന്ന സമരത്തോട് ഒന്ന് ചോദിക്കട്ടെ, OP ബഹിഷ്കരിച്ച് നടത്തുന്ന സമരം കൊണ്ട് കാഷ്വാലിറ്റി ഡ്യൂട്ടി ചെയ്യുന്നവർക്ക് നേരെ നടക്കുന്ന ആക്രമണം അവസാനിപ്പിക്കുമോ? ഇത് കൂടുതൽ കാഷ്വാലിറ്റി ഡോക്ടർമാരെ സമ്മർദ്ദത്തിൽ ആക്കുകയല്ലേ ഉള്ളൂ? അതിനാൽ സമരം പിൻവലിച്ച് എത്രയും വേഗം ഡ്യൂട്ടിക്ക് കയറി രോഗികളെ ആശ്വസിപ്പിക്കും. നിങ്ങളുടെ പ്രതിഷേധം സർക്കാരിൻ്റെ കണ്ണു തുറപ്പിക്കും, യാതൊരു സംശയവുമില്ല.